ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറെ പേരൊക്കെ ഇറങ്ങിപ്പോയോ ക്ലാസ്സില്ല വിചാരിച്ചിട്ട്? മാതാജി 10-23 പേര് കേറിണ്ടായിരുന്നു, 24 പേര് ഉണ്ടായിരുന്നു. മെസ്സേജ് ഇടാം, ഗ്രൂപ്പിലിടാം മാതാജി. ഒന്നും കൂടി ഇട്ടോളൂ. അപ്പോ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലെ 10-ാം അധ്യായത്തിൽ പഠിച്ചു അല്ലേ, ഭഗവാന്റെ ഒരു ചെറിയ ഒരു അംശശക്തി കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അങ്ങനെ ആ ഭഗവാനെ കുറിച്ചുള്ള ആ സത്യം, അതീവ രഹസ്യമായ സത്യം ഭഗവാൻ പറഞ്ഞു തന്നു. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഭഗവത്ഗീതയുടെ എസൻസ്, ആ സത്ത് എന്ന് പറയണ ആ ചതുശ്ലോകി ഗീത നമ്മൾ 10-ാം അധ്യായത്തിൽ കണ്ടു. ഇപ്പൊ ഇവിടെ ഈ വിശ്വം തന്നെ ആയിരിക്കണം ആ പരമാത്മാവിനെ കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തിനെ ഭഗവാൻ കുറച്ച് സമയത്തേക്ക് സാധിച്ചു കൊടുക്കുകയാണ്. ഭഗവാന്റെ വിശ്വരൂപ ദർശനം ഭഗവാൻ കാട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ അത് സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്നുള്ള അധ്യായമാണ്. അതില് 5 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ വിഭാഗത്തിലെ അധ്യായം 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങള് സർവ്വവ്യാപിയായ ആ രൂപം കാണിക്കാൻ അർജുനൻ ആവശ്യപ്പെടുകയാണ്. അർജുനനെ കാണിക്കുന്നതിന് മുമ്പ് ആ വിശ്വരൂപത്തെ കുറിച്ച് ആദ്യം ഒന്ന് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണാൻ ആവശ്യമായ ദിവ്യ ചക്ഷുസ് ഭഗവാൻ അർജുനന് പ്രദാനം ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ശ്ലോകം അർജുനനാണ് ചോദിക്കുന്നത്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യം അധ്യാത്മസംജ്ഞിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അർജുനന്റെ ഞാൻ വധിക്കണോ, എനിക്ക് പാപം ഏൽക്കും എന്നൊക്കെയുള്ള ആ സംശയം അതൊക്കെ മാറി ഇപ്പോ ഭഗവാന്റെ ആ ഉപദേശങ്ങളിലൂടെ. ഇപ്പോ ഭൗതിക വിദ്യകളിലൊക്കെ അഗ്രഗണ്യനാണ് അർജുനൻ. പക്ഷേ ഈ ആത്മവിദ്യ നേടിയപ്പോഴാണ് എല്ലാ വ്യാമോഹങ്ങളും മാറിയത് അല്ലെ. മെറ്റീരിയൽ നോളജ് ഉണ്ടായിരുന്നപ്പോഴോ ഒന്നും നേടാത്ത ഒരു കഴിവാണ് ഇപ്പോ ആധ്യാത്മിക വിദ്യയിലൂടെ ലഭിച്ചത്. അങ്ങനെ ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ രഹസ്യം, ഗുഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. രഹസ്യം എന്നാല് എന്താ അർത്ഥം? അർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ്. അപ്പൊ ഈ വാക്കുകൾ കേട്ടപ്പോ തന്നെ, ഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോ തന്നെ അർജുനന്റെ വ്യാമോഹമൊക്കെ തീർന്നു. അപ്പൊ പിന്നെ അത് പ്രായോഗികമാക്കിയാലോ അല്ലെ. അതിനു വേണ്ടിയാണ് ഭഗവാൻ വിശ്വരൂപം കാട്ടിക്കൊടുക്കാൻ തയ്യാറാവുന്നത്. ഈ അധ്യായത്തിൽ കൃഷ്ണനാണ് സർവ്വ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണമെന്ന് തുറന്നു കാണിക്കുന്നു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ ഉത്ഭവസ്ഥാനമായ മഹാവിഷ്ണുവിന്റെയും കാരണഭൂതൻ അത്രേ കൃഷ്ണൻ. അപ്പൊ ഭഗവാൻ അവതാരിയാണ്, അവതാരങ്ങൾക്ക് ഉറവിടമാണ് ഭഗവാൻ. അദ്ദേഹം ഒരു അവതാരമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പോ രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തകമലപത്രാക്ഷ മാഹാത്മ്യമഭിചാവ്യയ. അല്ലയോ കമലാക്ഷ എന്നാ വിളിക്കണേ, താമരക്കണ്ണ എന്നാ വിളിക്കണേ. ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പൊ പറയാണ്, എല്ലാ ജീവജാലങ്ങളുടെയും ഉദയാസ്തമയങ്ങളെ കുറിച്ചൊക്കെ അങ്ങയിൽ നിന്ന് കേട്ടു അല്ലെ. പ്രഭവം, പ്രളയത്തില് ഭഗവാനിൽ ലയിക്കണത് എല്ലാം ഞാൻ കേട്ടു. അപ്പോ അങ്ങയുടെ ആ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളാണ് അങ്ങേക്ക് അല്ലെ. അപാരമായ അചിന്ത്യമായിട്ടുള്ള വൈഭവങ്ങള്, ശക്തിവിശേഷങ്ങളാണ് ഭഗവാനുള്ളത്.
അതെല്ലാം അർജുനൻ മനസ്സിലാക്കി അല്ലെ. കഴിഞ്ഞ അധ്യായത്തിലെ പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നുള്ള ശ്ലോകം നമ്മൾ കണ്ടതാണ്. സന്തോഷത്തികവോടെയാണ് ഇവിടെ അർജുനൻ കൃഷ്ണനെ കമലാക്ഷൻ എന്ന് സംബോധന ചെയ്യുന്നത്. താൻ സർവ്വവ്യാപിയാണെങ്കിലും എല്ലായിടത്തും തന്റെ വ്യക്തിപരമായ സാന്നിധ്യം ഇല്ലെന്നാണല്ലോ 9-ാം അധ്യായത്തിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്, പക്ഷെ ഞാൻ ഇതിന്റെ ഒരു ഭാഗമല്ല എന്ന് ഭഗവാൻ പറഞ്ഞത് നമ്മൾ ഓർക്കുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഈ പ്രപഞ്ച ഘടകങ്ങളുടെ ഉൽപ്പത്തിയും ലയവും ഒരിക്കലും കോട്ടം തട്ടാത്ത ആ ഭഗവാന്റെ ആ മഹാത്മ്യത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞതിൽ നിന്ന് അങ്ങയുടെ നിത്യമുക്ത സ്ഥിതി എല്ലാം ഞാൻ മനസ്സിലാക്കി എന്ന് അർജുനൻ പറയാണ്. 3-ാമത്തെ ശ്ലോകം, ഏവമേതദ് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ രൂപം എനിക്ക് കാണണം എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചവ്യാപിയായിട്ട് വിശ്വവ്യാപ്തമായിട്ട് നിൽക്കുന്നത്, അതൊന്ന് എനിക്ക് കാണണം എന്ന് പറയാണ്. അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളില് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെട്ടത്. 4-ാമത്തെ ശ്ലോകം, മന്യസേ യദി തച്ഛക്യം മയാ ദൃഷ്ടുമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. അപ്പൊ പറയാണ്, അത് കാണാനുള്ള അർഹതയുണ്ടോ എങ്കിൽ എനിക്ക് കാണിച്ചു തരൂ എന്നാണ്. പ്രഭു, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ, അല്ലയോ സർവ യോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരൂ പറയാണ്. ഇപ്പോ അർജുനന്റെ അഭ്യർത്ഥന കേട്ടു. എന്നിട്ട് ഭഗവാൻ പറയാണ്, ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണ് എന്നതിനാലാണ് യോഗേശ്വരൻ എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിച്ചത്. സ്വതേ അപ്രമേയനാണെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനാവും അല്ലെ. ഭഗവാനെ എപ്പോഴാണോ തോന്നുന്നേ അവതരിക്കാനും അല്ലെ, പ്രത്യക്ഷമാവാനും അപ്രത്യക്ഷമാവാനും ഒക്കെ പറ്റുന്നതാണ് അല്ലെ. അപ്പോ അഹൈതുകമായ കനിവിന് അർജുനൻ അപേക്ഷിക്കുകയാണ്, അല്ലാണ്ട് ഭഗവാനോട് ആജ്ഞാപിക്കുകയല്ല, വിനയത്തോടെ പറയുകയാണ് ആ രൂപം ഒന്ന് കാട്ടിത്തരൂ എന്ന്. ശ്രീ ഭഗവാൻ ഉവാച, പശ്യമേ പാർത്ഥരൂപാണി ശതശോധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭഗവാൻ എത്ര രൂപങ്ങളാണ്. അപ്പോ വിരാട് രൂപം കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നൽകുകയാണ്. നീ അത്ഭുത പരതന്ത്രനാവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പെട്ടെന്ന് വണ്ടർഫുൾ തണ്ടർസ്റ്റക്ക് ആവണ്ട എന്ന് വിചാരിച്ചിട്ട്. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അപ്പൊ മറ്റു രൂപങ്ങളും വിശ്വരൂപം തമ്മിൽ എന്താ വ്യത്യാസം? ഈ വിശ്വരൂപം എന്ന് പറയുന്നത് താൽക്കാലികമാണ് അല്ലെ. അത് ആവിർഭവിക്കും, പെട്ടെന്ന് തിരോഭവിക്കും. മറ്റുള്ള രൂപങ്ങളൊക്കെ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. അതാണ് വിശ്വരൂപവും മറ്റ് അവതാരവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. 6-ാമത്തെ ശ്ലോകം, താൻ കാണിക്കാൻ പോകുന്നതിൽ ഉണ്ടാകാൻ പോകുന്നവ എന്താണെന്നാ പറയണത്. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനോ മരുതസ്തഥാ ബഹുന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യര്, വസുക്കള്, രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ദേവതമാര് തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ പറയാണ്. ആരൊക്കെയാ ഉണ്ടാവണത്? ആദിത്യര്, ഒരാദിത്യനല്ല, ആദിത്യന്മാര്, പല ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര് അല്ലെ, കുറെ ആദിത്യന്മാരുണ്ട്. 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, ദേവമിത്രങ്ങളായിട്ടുള്ള 49 മരുത്തുക്കള്, ദേവതമാര്, പിന്നെ മാത്രല്ല മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്യാശ്ചര്യമായിട്ടുള്ള പലതും നീ ഇപ്പോൾ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. ഇഹൈകസ്തം ജഗത്കൃഷ്ണം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യ ദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന,
നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. പറയാ, കാത്തിരിക്കൂ. എന്റെ ഈ ശരീരത്തിൽ നിനക്ക് എല്ലാം ഈ മുഴുവൻ പ്രപഞ്ചവും കാണാം എന്ന് പറയാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ വിശ്വരൂപത്തെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ എന്ന് ഭഗവാൻ ഇങ്ങനെ പറയാണ്, അല്ലെ? ഉത്സാഹത്തോടെ പറയാണ്. അപ്പൊ ഉത്സാഹത്തോടെ തന്നെ അർജുനൻ കാത്തു നിൽക്കാണ്. 8ാമത്തെ ശ്ലോകം. നധുമാം ശക്യസേ ദ്രഷ്ടും അനൈനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ പറയാണ്, എന്റെ ഈ രൂപം കാണാൻ നിന്റെ ഈ മാംസ ചക്ഷുസ് പോരാതെ വരും. അപ്പൊ ഞാൻ നിനക്ക് ദിവ്യ ചക്ഷുസ് നൽകാം എന്ന് പറയാണ്. ഇപ്പൊ ഈ ക്ലാസ് ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 3 മണിയുടെ റെക്കോർഡ് നിങ്ങൾക്ക് ഇട്ട് തരാം. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ അല്ലേ റീന മാതാജി? ഓക്കെ മാതാജി. ഇതിപ്പോ ഞാൻ കുറച്ച് ഹറിബറിയിലായി പോയി. മറ്റേതിൽ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞു, ഞാൻ ശരിക്കും ഞങ്ങൾ കണ്ടു ഭഗവാനെ എന്ന് പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞപ്പോ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അപ്പൊ ഇത് ഞാനിപ്പോ എന്താ പറയാ, ഒരു ഫ്രസ്ട്രേഷനില്ല. അപ്പൊ ഞാൻ മറ്റേ 3 മണിയുടെ ക്ലാസിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് ഇട്ടുതരാം. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ പറയണതൊക്കെ സത്യം മാത്രമാണ്, അല്ലാണ്ട് ഫിലോസോഫിക്കലി പറയണതല്ല, അല്ലെ? ഇപ്പോ ശിഷ്യ പരമ്പരയുടെ ആദ്യ കണ്ണിയായതുകൊണ്ട് അർജുനന് ഈ ഉറപ്പ് നൽകേണ്ടത് ആവശ്യമാണ്. ഇപ്പൊ 12,04,00,000 വർഷം മുമ്പ് ഭഗവാൻ സൂര്യദേവന് പറഞ്ഞു കൊടുത്ത ജ്ഞാനം തന്നെയാണ്. പക്ഷെ 5000 വർഷം മുമ്പ് അർജുനൻ ആദ്യത്തെ കണ്ണിയാണ് പറഞ്ഞു കൊടുത്തതില്. അപ്പൊ അതാണ് പറയണേ. 2ാമത്തെ വിഭാഗത്തിലേക്ക് കടക്കുമ്പോൾ 9ാമത്തെ ശ്ലോകം. ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് സഞ്ജയൻ വിവരിക്കുകയാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ പറയാണ്, ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഭഗവാൻ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുത്തു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്. 10ഉം 11ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. എങ്ങനെയായിരുന്നു ആ വിശ്വരൂപം എന്ന് സഞ്ജയൻ പറയാണ്. അനേക വക്രനയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആ രൂപം വർണ്ണിക്കുകയാണ്. എങ്ങനെയല്ലേ പറയാ, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവണില്ല. വിശ്വവ്യാപ്തമായിട്ടുള്ള രൂപം, അതിലോ എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളാണ് അർജുനൻ കാണുന്നത്. അനേക ദിവ്യ ആഭരണങ്ങളാലെ ദിവ്യ ആയുധങ്ങളാലെ ഒക്കെ അലങ്കൃതമായിട്ടുള്ള ആ തേജോമയം അത്ഭുതാവഹം അമേയം സർവവ്യാപ്തവുമായിട്ടുള്ള രൂപമായിരുന്നു. 12 പറയാണ്, 1000 സൂര്യന്മാര് ഒരുപോലെ ഉദിച്ചാലത്തെ പോലെ ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സാസ്യാത് ഭാസസ്തസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒന്നിച്ച് ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം എന്ന് പറയാണ്. അപ്പോ ഒരു സൂര്യനെ തന്നെ നമുക്ക് കാണാൻ നോക്കാൻ പ്രയാസ. അപ്പൊ 1000 സൂര്യന്മാരോ എത്ര പ്രഭാപൂരമാണ്, അല്ലെ? ഇപ്പൊ 14 ലോകങ്ങളിലായിട്ട് വെവ്വേറെയായി മനസ്സിലാക്കിയ ലോകങ്ങള് ഒറ്റ സ്ഥലത്തായിട്ട് ഇപ്പൊ കാണുകയാണ്. 13 തത്രൈകസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു.
ഒരേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അല്ലെ ഈ വിശ്വവ്യാപ്തമായ രൂപം ഭഗവത് ശരീരത്തിലെ ഓരോ അവയവങ്ങളായിട്ട് ഇങ്ങനെ കാണുകയാണ്. ഈ ജഗത്ത് മുഴുവനും ഒരേ ശരീരത്തിന്റെ അവയവങ്ങൾ എന്ന പോലെ പാദം പാതാളം മുകളിലേക്ക് ഇങ്ങനെ 14 ലോകങ്ങൾ ഓരോ അവയവങ്ങളായിട്ട്. ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ചകഞ്ചുകിതനാക്കി എന്ന് പറയാണ് 14-ാമത്തെ ശ്ലോകം. തദസ വിസ്മയാവിഷ്ടോ ദൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ രൂപം കണ്ടപ്പോ ഇതുവരെ സഖാവായിട്ട് തേരാളിയായിട്ട് നിന്ന ആളാണ് അല്ലെ. അപ്പോ ഇൻട്രൊഡക്ഷൻ ലഭിച്ചിരുന്നുവെങ്കിലും നേരിൽ കണ്ടപ്പോള് അറിയാതെ തല കുനിച്ചുപോയി അർജുനൻ. ഈ പ്രപഞ്ചം മുഴുവൻ ഒരിടത്ത് തന്നെ കണ്ടിട്ട് അത്ഭുതത്തോടെ പ്രണമിക്കുകയാണ്. ഏകദേശ രൂപമൊക്കെ ഭഗവാൻ നൽകിയിരുന്നുവെങ്കിലും അർജുനൻ ആശ്ചര്യചകിതനായി പോയി എന്നാണ്. അത്ഭുത പരതന്ത്രനായ അർജുനൻ ഭഗവാന് മുൻപില് ശിരസ് കുനിച്ച് കൈകൂപ്പിക്കൊണ്ട് പറയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. അതുപോലെ മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ആരെയൊക്കെയാ കാണണത്? എല്ലാ ദേവന്മാരെയും ഭഗവാന്റെ ആ ശരീരം വിശ്വവ്യാപ്തമായ ശരീരത്തിൽ കാണാണ്. സകല ജീവജാലങ്ങള് മാത്രല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മാവ്, പരമശിവൻ, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങള് എല്ലാം അർജുനൻ കാണാണ്. അപ്പൊ ഭഗവാനെ, ഈ വിശ്വരൂപത്തിന്റെ തുടക്കം മധ്യം അന്ത്യം ഒന്നും എനിക്ക് കാണാനാവുന്നില്ലല്ലോ. എവിടെയും ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളുമുണ്ട് അങ്ങയുടെ ശരീരത്തില് എന്നാണ് 16-ാമത്തെ ശ്ലോകം പറയണത്. അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. പറയാണ്, എവിടെയാണ് തുടങ്ങണത്, എവിടെയാണ് അവസാനിക്കണേ ഒന്നും അറിയണില്ല. അങ്ങേക്ക് അനേകം ശരീരങ്ങൾ ഉള്ളതായിട്ട് കാണുന്നു, വിശ്വരക്ഷകനായ അങ്ങ് എന്ന് പറയാണ്. വിശ്വരൂപത്തില് ആ മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം അർജുനൻ കാണുകയാണ്. 17-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. അല്ലെ, മധ്യാഹ്ന സൂര്യനുണ്ട്, ആളിക്കത്തുന്ന അഗ്നി പോലെ, അതുപോലെ ആയിരക്കണക്കിന് സൂര്യന്റെ പ്രഭ. അങ്ങനെ ദുർദൃശ്യമാണ്, കാണാൻ പറ്റുന്നില്ല അങ്ങയുടെ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങള്, ഗദകള്, ചക്രങ്ങളൊക്കെ ധരിച്ചിരിക്കുന്ന ആ തേജോമയമായ രൂപം എല്ലായിടം ഞാൻ കാണുകയാണ്. എവിടെയും അങ്ങയെ മാത്രമേ കാണാനുള്ളൂ എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഇവിടെ അനുഭവവേദ്യമാവുകയാണ് അർജുനന്. ജ്ഞാനം വിജ്ഞാനമായി മാറുകയാണ്. അറിയണു, ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ഇപ്പോ പറയാണ്, അങ്ങ് തന്നെയാണ് ഈ പ്രപഞ്ചം. അർജുനൻ സമ്മതിക്കാണ്. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങു തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയാണ്, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന പുരുഷൻ ഉണ്ടല്ലോ, അങ്ങ് തന്നെയാണ്. പറയാണ് അർജുനൻ, ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. ഭഗവാന്റെ ആദ്യവും അന്ത്യവും മധ്യവും കാണുന്നില്ല എന്ന് മുമ്പ് ശ്ലോകത്തിൽ പറഞ്ഞു. അതാണ് ഇവിടെ പറയുന്നത് വീണ്ടും. അനാദി മധ്യാന്തം അനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുതാശവക്ത്രം സ്വതേജസാ വിശ്വമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്.
ഇപ്പോ സൃഷ്ടി എപ്പോഴാരംഭിച്ചു? എപ്പോഴും എല്ലാം ഭഗവാനാണ് അല്ലെ? ഭഗവാൻ ആദി മധ്യാന്തങ്ങളില്ല. ഇപ്പോ ഈ നാവ് പുറത്തേക്ക് ഇടുമ്പോ ഈ രൂപത്തിൽ നിന്നൊക്കെ എന്താ വരണേ? അഗ്നിജ്വാലയാണ് വരുന്നത്. ഇപ്പോ ഈ ഏതിനാ തുടക്കം അവസാനം എന്താ അറിയാത്തത്? കർമ്മം ജന്മത്തിന് കാരണമാവും, ജന്മമോ കർമ്മത്തിന് കാരണമാവും. അങ്ങനെ ഭഗവാൻ ആദിയും അന്തവും മധ്യവും ഇല്ല. ഏതാണ് ആദ്യം അത് പറയാനോട്ട് ആവണമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായ ഒരു ദൗർബല്യമല്ല അല്ലെ? വിസ്മയം വരുമ്പോ അത് എല്ലാം ആവർത്തിച്ച് ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാ പറയണേ. അപ്പൊ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയിൽ ഒരു ശൂന്യമായ ഭാഗമുണ്ട്. എന്നാൽ ഇപ്പൊ അതും കാണുന്നില്ല. സർവത്ര ഭഗവാനാണ് പറയാണ്. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ്വദിങ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ ഭയമുണ്ട്, ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയമുണ്ട് അല്ലെ? വല്ലാത്തൊരു അനുഭവമാണ് അർജുനനിപ്പോ. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ ഇങ്ങനെ കാണുകയാണ് അല്ലെ? വിസ്മയാവഹമായ രൂപത്തില്. താൻ മാത്രമല്ല 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കാണുന്നു എന്ന് പറയാണ് അർജുനൻ. ആമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിദ്ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തിത്യുക്താ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ എന്താ ചെയ്യണേ? ഈ മഹർഷി സിദ്ധ സംഘങ്ങളൊക്കെയും ഭക്തി കൊണ്ട് വിറച്ചിട്ട് കൈകൂപ്പി സ്തുതിക്കുകയാണ്. ഒരു വിസ്മയ ലോകത്ത് എത്തിച്ചേർന്ന പോലെയായി അർജുനനിപ്പോ. ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്തു പറയാണ് 22. രുദ്രാദിത്യ വസവോ യേ ച സാധ്യ വിശ്വേശ്വിനോ മരുദോശ്ചാശ്മപാശ്ച ഗന്ധർവയക്ഷാസുര സിദ്ധ സംഘ വീക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പോ ഇവിടെ ഈ യുദ്ധക്കളത്തിലുള്ള അർജുനന് മാത്രമാണ് ഈ വിശ്വരൂപം കാണാൻ പറ്റുന്നത്. സഞ്ജയന് വേദവ്യാസര് ദിവ്യചക്ഷുസ് കൊടുത്തതിനാല് സഞ്ജയനും കാണാൻ പറ്റും. പിന്നെ കാണാൻ പറ്റുന്നത് ആർക്കാണ്? ഉപരിലോകങ്ങളിലുള്ള ദേവന്മാര്, ഗന്ധർവന്മാര്, സിദ്ധന്മാര് അങ്ങനെയുള്ളവർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങയെ നോക്കുകയാണ് എല്ലാവരും. അപ്പൊ ആദ്യമൊക്കെ വിശ്വരൂപനിലെ ശാന്തഭാവമായിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി വരുന്നതായിട്ട് അർജുനൻ കാണുകയാണ്. 23. രൂപം മഹത്തെ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹുരുപാദം ബഹൂദരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തദാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ആദ്യം വിസ്മയമുള്ള രൂപമായിരുന്നു. പിന്നെ അത് മാറി മാറി ഭീതിപ്പെടുത്തുന്ന ഭയാനകം, കരാളം എന്ന് പറഞ്ഞാൽ ഭീതി ജനിപ്പിക്കുന്നതായിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് മാറി. അപ്പൊ സമയം കഴിയും തോറും ഭയം കൂടി കൂടി വരികയാണ്. ഈ ദർശനത്തെ മതിയാക്കി തന്നാൽ വേണ്ടില്ല എന്നുള്ള രീതിയിലേക്ക് അർജുനൻ എത്തി. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണോ. ഇപ്പൊ എന്താ പറയണേ? അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണങ്ങൾ ജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് സ്ഥിരതയോ മനസ്സിന്റെ സന്തുലനമോ ഒന്നും ഉണ്ടാവണില്ല പറയാണ്. അങ്ങയുടെ ഈ ഭീതികരമായിട്ടുള്ള രൂപം കാണുമ്പോഴുണ്ടല്ലോ, പല വർണ്ണജാലങ്ങള്, പിളർന്ന വായ്, തിളങ്ങുന്ന കണ്ണുകള് ഒക്കെ കണ്ടിട്ട് മനസ്സാകെ അസ്വസ്ഥമായി. സന്തുലനം, മനസ്സംയമനം കിട്ടുന്നില്ല, കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്നോട് കരുണ കാണിക്കണം എന്ന നിലയിൽ പറയാണ്.
സ്വയം പരിഭാഗപ്പെടുമ്പോഴാണ് എത്ര നേരം വേണമെങ്കിലും കാണാൻ പറ്റും അല്ലെ. എന്നാ ഇപ്പൊ അർജുനന് അങ്ങനെ സംഭവിച്ചിട്ടില്ല. അർജുനൻ ഇപ്പൊ ഭയം കൊണ്ട് ശരണാഗതി അടയാ ഭഗവാനില്. പറയാണ് 25-ാമത്തെ ശ്ലോകം. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. പറയാണ് അങ്ങയുടെ ഈ ഭയാനകമായിട്ടുള്ള രൂപം കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് എന്താ ചെയ്യണ്ടേ അറിയണില്ല. എനിക്ക് സ്ഥലം ഒന്നും അറിയണില്ല. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയണില്ല. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ച് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് അർജുനന്. ഇപ്പൊ എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം ഒന്ന് അവസാനിപ്പിച്ച് തരൂ എന്നാണ് പ്രാർത്ഥന ഇപ്പോഴ്. എന്നാൽ അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് അടുത്തത്. പറയാ 26-27. അമീചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവ വനിപാലസംഘൈ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. പറയാണ് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം എവിടേക്കാ പോണത്? അങ്ങയുടെ ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പൊ എന്താണ്? വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങൾ വരികയാണ്. വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ കാണുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരൊക്കെയും തന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാരെ, മഹാരഥന്മാരായിട്ടുള്ള രാജാക്കന്മാരെ മാത്രമല്ല, ഭീഷ്മര്, ദ്രോണര്, കർണൻ, പിന്നെ പാണ്ഡവ സൈന്യത്തിലെ യോദ്ധാക്കളും പ്രമുഖരെല്ലാവരും ഈ ഭീകരമായിട്ടുള്ള വായുകളിലേക്ക് ഇങ്ങനെ കടന്നു പോവാണ്. ആ ദംഷ്ടകൾക്കിടയിൽപ്പെട്ടിട്ടോ ശിരസുകളൊക്കെ ചതഞ്ഞറിയുക. കൊടുങ്കാറ്റിനൊപ്പം പോകുന്നത് പോലെ എല്ലാവരും വായിലേക്ക് കടക്കുക, തലകളൊക്കെ പൊടിഞ്ഞു പോവുക. അപ്പോ നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്ന ചിന്ത മാറ്റിക്കോളൂ എന്ന് കാണിക്കാനാണ് ഭഗവാൻ. ഇവരെല്ലാം മുമ്പേ മരിച്ചു, നീ എന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്, അവരെങ്ങനെയായാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് ഈ വിശ്വരൂപത്തിലെ ഭഗവാൻ കാണിച്ചത്. 28-ാമത്തെ ശ്ലോകം. ഭീമാകാരമായി നിൽക്കുന്ന ആ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കണ്ടു അല്ലെ. പറയാണ് യഥാ നദീനാം ബഹവംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്രാന്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. അറിയാം, നദികളൊക്കെ ഇങ്ങനെ പ്രവഹിച്ച് അല്ലെ ഒഴുകി പെട്ടെന്ന് സമുദ്രത്തിൽ ചെന്നു ചേരും പോലെയാണ് ഈ യോദ്ധാക്കളൊക്കെ അങ്ങയുടെ വായ്കളിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുന്നത് എന്ന് പറയാണ്. ഇപ്പോ ഭഗവാൻ അർജുനനോട് പറഞ്ഞു അല്ലെ, കർമ്മം യോഗമായിട്ട് ചെയ്യണം, സ്വധർമ്മം കൃത്യമായിട്ട് പാലിക്കുക, ക്ഷത്രിയ ധർമ്മം കൃത്യമായിട്ട് പാലിച്ച ഒപ്പം ഭഗവാനിലെ മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുക. അങ്ങനെ ക്ഷത്രിയര് വീരസ്വർഗം പ്രാപിക്കും അല്ലെ, യുദ്ധത്തിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി എന്താ പറയാ, മനുഷ്യ പുണ്യം ചെയ്ത രാജാക്കന്മാര് വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുന്നത് പറഞ്ഞു. ഇനി പുണ്യമില്ലാത്തവരുടെ കാര്യം പറയാണ് 29-ാമത്തെ ശ്ലോകം. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാമി വക്ത്രാണി സമൃദ്ധവേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഇപ്പൊ ഈ മനുഷ്യന്റെ മൂല്യം അറിയാത്തവര്, മനുഷ്യജന്മത്തിന്റെ മൂല്യം അറിയാത്തവരുണ്ട് അല്ലെ. ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ചുള്ള മരണമാണ് ഓരോരുത്തർക്കും ലഭിക്കണത്. അപ്പോ ഈ പാപപ്രവൃത്തി ചെയ്യണവരെ ഈയാമ്പാറ്റകളുടെ പോലെ തീയിൽ വന്ന് പതിച്ച് നശിക്കണ പോലെയാണ് ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കണു. അപ്പൊ അങ്ങനെ അവര് നരകങ്ങളിൽ പതിച്ച് പിന്നെ നീചമായിട്ടുള്ള ജന്മങ്ങളിലേക്ക് പോകും എന്ന് പറയാണ്. അപ്പൊ സമസ്ത പ്രപഞ്ചത്തിനെയും നക്കി തുടയ്ക്കുന്നതായിട്ടാണ്
30-ാമത്തെ ശ്ലോകം പറയണത് ലേലിഹ്യസേഗ്രസമാനസമന്ത ലോകാൻ സമഗ്രാൻ വദനൈർജ്വലദ്ഭി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. പറയാണ് ഉഗ്ര പ്രഭാവത്തില് ആകെ ചുട്ടുപൊള്ളുന്നതായിട്ടാ അർജുനന് തോന്നണതേ. പറയാ, ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. പറയാ, എല്ലാം കൂടിയിട്ട് അല്ലെ ഒരു അഗ്നികുണ്ഡത്തിൽ നിൽക്കണ പ്രതീതിയാണ്. അപ്പൊ താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിനു ശേഷം ആ രൂപത്തിനോട് തന്നെ ചോദിക്കാണ് അർജുനൻ. 31-ാമത്തെ ശ്ലോകം ആഖ്യാഹിമേ കോ ഭവാനുഗ്രരൂപോ നമോസ്തു തേ ദേവവര പ്രസീദ വിജ്ഞാതമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. അപ്പൊ ഭഗവാന്റെ മഹത്വം ഇത്രയുണ്ട് എന്നുള്ളത് അർജുനൻ അറിഞ്ഞില്ല അല്ലെ ഈ വിരാട് രൂപം കാണണവരെ. അപ്പൊ ഇതൊരു ഹൊറർ ഷോ ആയിട്ട് മാറിയിരിക്കണു. ദേവാധിദേവ ഉഗ്രമൂർത്തിയായി മാറി അല്ലെ. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയേണമേ. ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പറയാ, ഏവരെയും ഈ ഭക്തിയിലേക്ക് ഉയർത്തുന്ന ഈ രൂപം, ഭീതിതമായിട്ടുള്ള അല്ലെ ഭയാനകമായിട്ടുള്ള രൂപം, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആരംഭസ്ഥാനമായിരിക്കുന്ന അങ്ങയെ വ്യക്തമായി അറിയാൻ ഇപ്പോഴത്തെ ഈ രൂപമാറ്റം കൊണ്ട് സാധിക്കുന്നില്ലല്ലോ ഭഗവാനെ. ദേവാദിദേവ, എന്താണ് അങ്ങ് ഉദ്ദേശിച്ചത്? എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഈ രൂപത്തിന്റെ ഒരു സൂചന എന്ന് ചോദിക്കാണ്. ആ ചോദ്യത്തിനൊക്കെ ഭഗവാൻ ഇതാ ഉത്തരം പറയാണ്. 32-ാമത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേഭി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനീകേഷു യോദ്ധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. എല്ലാ ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ. പിന്നോ ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. ഈ കാണുന്ന ആൾക്കാരെയൊക്കെ നശിപ്പിക്കാൻ തന്നെ ഉദ്ദേശിച്ചു തന്നെയാ വന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ആരൊക്കെയാണ് സംഹരിക്കപ്പെടേണ്ടത് അത് തീരുമാനിച്ചു കഴിഞ്ഞു. തീരുമാനായി. ഇപ്പൊ മരണത്തെ നീട്ടിക്കൊണ്ടുപോകാൻ ഏവരും ആഗ്രഹിക്കും അല്ലെ. പക്ഷെ ജനിക്കുമ്പോ തന്നെ എല്ലാവരുടെയും മരണം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടാവും. കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇവിടെ സംഹാരമൊക്കെ നടക്കുന്നത്. നീ വെറും ഒരു നിമിത്തമാണ് അർജുന എന്ന് ഇവരെയൊക്കെ ഞാൻ വധിച്ചു കഴിഞ്ഞു എന്ന് അർജുനന് പറഞ്ഞു കൊടുക്കാണ് സൂചന. ഈ രൂപത്തിന്റെ സൂചന എന്താണെന്ന് അർജുനൻ ചോദിച്ചപ്പോൾ, അപ്പൊ ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണ മാറ്റിക്കോളൂ. അർജുനൻ വിചാരിച്ചു, ഞാൻ ഇവരെ പൂജനീയരായവരെ വധിച്ചാൽ എനിക്ക് പാപമേൽക്കും, അതൊക്കെ മാറ്റിക്കോളൂ. നീ എന്റെ കയ്യിലെ വെറും ഒരു ടൂള് മാത്രം അല്ലെ, ഒരു സർജന്റെ കയ്യില് കത്തി പോലെ ഭഗവാന്റെ കയ്യിൽ ഒരു ആയുധം മാത്രാണ്. അതുകൊണ്ട് നീ ഒരു ആയുധമാണ് പറയാണ്. തസ്മാത്വമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭൂക്ഷരാജ്യം സമൃദ്ധം മയൈവേദേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാജിൻ. പറയാ, അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാനവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധം മാത്രമാണ്. സവ്യസാജിൻ എന്ന് പറഞ്ഞ അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവൻ സവ്യസാജിൻ എന്ന് പറഞ്ഞ. ഹരേ കൃഷ്ണ. അപ്പോ ആരെയെല്ലാമാണ് വധിച്ചത് എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയാണ്. 34 ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനപി യോധവീരാൻ മയാഹതാംസ്ത്വം ജഹിമാവ്യധിഷ്ഠ യുദ്ധ്യസ്വജിതാസിരണേ സപത്നാൻ. ഭീഷ്മർ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. ഇപ്പൊ പറയാണ്, നീ കൊല്ലുന്നുവെന്ന് മറ്റുള്ളവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക മാത്രമേ വേണ്ടൂ. ശരീരത്തിന് മുറിവേൽപ്പിക്കുക മാത്രമേ അതിനെ നിനക്ക് കഴിയുള്ളൂ. ജീവനെയൊക്കെ ഞാൻ തന്നെയാ എടുക്കണത്. ഇപ്പൊ കർമ്മയോഗം അല്ലെ, അങ്ങനെ ജ്ഞാനത്തിലേക്ക് നയിക്കുക. ഭഗവാൻ ഇത് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരാവും അല്ലെ. ഇതാണ് മോചന മുക്തി എന്ന് പറയണത്. അപ്പൊ എല്ലാം ഭഗവാനിൽ അർപ്പണമാക്കിയിട്ട് ചെയ്യുമ്പോ എന്തായി, നമുക്ക് പിന്നെ റെസ്പോൺസിബിലിറ്റി ഇല്ല അല്ലെ. നമ്മൾ ടേക്ക് ഇറ്റ് ഈസി ആവും.
അപ്പൊ ഇതൊക്കെയും കേട്ടിട്ട് സഞ്ജയൻ പറയാണ്, സഞ്ജയോവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ താൻ ഒന്നുമല്ല എന്നുള്ളത് ഇപ്പൊ ഈ ഘട്ടത്തിൽ അർജുനന് മനസ്സിലാവുകയാണ്. തന്റെ സഖാവും ബന്ധുവുമായിട്ടുള്ള കൃഷ്ണനല്ല ഇപ്പൊ ഈ കാണുന്നത് അല്ലെ. അങ്ങനെയുള്ള ആ ഭയത്തോടെ പ്രണമിച്ചിട്ട് തൊണ്ടയിടറിക്കൊണ്ട് പറയാണ്. അർജുന ഉവാച 36-ാമത്തെ ശ്ലോകം. സ്ഥാനേ ഹൃഷീകേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹൃഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ച സിദ്ധസംഘാ. അർജുനൻ പറഞ്ഞു, ഹൃഷികേശ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പൊ പറയാണ്, ഈ അങ്ങയുടെ തിരുനാമ കീർത്തനം കൊണ്ടാണ് ഈ ലോകം ആനന്ദഭരിതമായിരിക്കുന്നത്, അങ്ങയില് പ്രേമബദ്ധരാവണത്. അപ്പൊ സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുണ്ട്. നല്ല ആസുരികള് ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായട്ടെ അല്ലെ. അപ്പൊ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം എന്ന് ചിന്തിക്കുന്ന വ്യക്തിക്ക് ഭഗവാനെ കൈകൂപ്പാം എന്നാണ് തോന്നുക. അഹങ്കാരികൾക്കോ ഭയം ജനിക്കും, അവർ ഓടി ഒളിക്കേ പറ്റുള്ളൂ. അപ്പൊ ഭഗവാൻ നമുക്ക് നൽകിയ ശക്തിയും ഊർജവും എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏത് തുറയിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലും ആത്മീയതയിൽ നിന്ന് ലഭിക്കുന്ന സുഖം വേറെ എവിടെയും നമുക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. ഭഗവത് തത്വം അറിഞ്ഞാല് എങ്ങനെ പിന്നെ അങ്ങയെ നമസ്കരിക്കാതിരിക്കും? അതാണ് അർജുനൻ 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കസ്മാച്ഛതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാദികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസത്തത്പരം യത്. പറയാണ്, ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സൃഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തി ആദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാദിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. പറയാണ്, എല്ലാവരെക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള അങ്ങ് അല്ലെ, പരമശ്രേഷ്ഠനായ ആ ഭഗവാൻ, ആദിമനായ സൃഷ്ടാവ് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങയെ എല്ലാവരും ഭക്തിപൂർവം ചിലവര് പ്രണമിക്കുന്നില്ല അല്ലെ. അപ്പൊ അതിലില്ലാത്തവനാണ്, പ്രപഞ്ചത്തിന് ആശ്രയവുമായിട്ടുള്ള ദേവാദിദേവനാണ്, അക്ഷയനാണ്. അപ്പൊ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് അങ്ങ് അല്ലെ. ഈ ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനാണ് അങ്ങ് എന്ന്. അപ്പൊ വിശ്വത്തിന്റെ ആത്മാവ്, സകലർക്കും പൂജ്യനായിട്ടുള്ള അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുകയാണ്. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന പേര് കുറിക്കുന്നത്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായി ഒന്നും തന്നെയില്ല. അതാണ് ദേവേശൻ, സർവദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്നും സ്പഷ്ടമാക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഇന്ന് പറഞ്ഞതില് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. റീന മാതാജിക്ക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ 3 മണിയുടെ റെക്കോർഡ്. അതൊന്ന് ഗ്രൂപ്പിലിട്ടോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എടുക്കേണ്ടി വന്നു കേട്ടോ. ഇന്ന് വേറെ ഒരു ടാസ്കിന് പോയ കാരണേ. ഹരേ കൃഷ്ണ. കുഴപ്പമുണ്ടോ? കുഴപ്പമായോ? ഇല്ല കുഴപ്പമില്ല. ഇല്ല ഫാസ്റ്റ് ആണെന്ന് തോന്നിയില്ല, എല്ലാം സിമ്പിൾ ആയിരുന്നു. മറ്റേ റെക്കോർഡ് കേൾക്കുമല്ലോ? കേൾക്കും.